നാരങ്ങയുടെ ഒരു റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് വെറൈറ്റി നാരങ്ങ വെള്ളമാണ് ഇന്ന്. അപ്പോൾ അതിന് ഞാൻ 2 ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു വെറൈറ്റി ഒരു സീക്രട്ട് ഡ്രിങ്ക് ഒരു സിറപ്പാണിത്. അത് എന്താണെന്ന് വെച്ചാൽ നല്ല ചെമ്പരത്തിപ്പൂവ് ഒരു 5 ചെമ്പരത്തിപ്പൂവും അത് ചെറിയ പീസ് ഇഞ്ചിയും പഞ്ചസാരയും കൂടി ഞാൻ ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ച് പൂവ് മാറ്റിയിട്ടുള്ള ഒരു ജ്യൂസാണത്. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആദ്യം ഗ്ലാസ് എടുത്ത് വെക്കാം. 2 ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ 2 ഗ്ലാസ്സിലോട്ട് നമുക്ക് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. അത് നമ്മുടെ ചെമ്പരത്തിപ്പൂവിൻ്റെ ജ്യൂസിലോട്ട് ഒഴിക്കാം. ചെമ്പരത്തിപ്പൂവിൻ്റെ ജ്യൂസ് സിറപ്പ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഐസ് ക്യൂബ് ഇടാം. നമുക്കിലോട്ട് നല്ല തണുത്ത വെള്ളം കൂടിയും ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഈ ചെമ്പരത്തിപ്പൂവിന് പ്രത്യേകിച്ച് ഒരു ടേസ്റ്റൊന്നുമില്ല, കളറ് കിട്ടാൻ വേണ്ടി മാത്രം. പിന്നെ ഹെൽത്തിയാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ചൂടല്ലേ, എപ്പോൾ വെള്ളം കുടിച്ചാലും നമുക്ക് മതിയാവില്ല. അപ്പോൾ ട്രൈ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക.